മരണാനന്തരം ശരീരം മെഡിക്കൽ കോളേജിന് പഠനാവശ്യത്തിന് വിട്ടു നൽകാനുള്ള സമ്മതപത്രത്തിൽ സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉൾപ്പെടെ 100-ലധികം പേർ ഒപ്പിട്ടു. സീതാറാം യെച്ചൂരിയുടെ പാത പിന്തുടർന്നാണ് അടൂരിലെ ദി റാഷണൽ സയൻസസ് ഫോറത്തിന്റെ പ്രവർത്തകർ ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്. ശാസ്ത്രാവബോധം വളർത്തുവാനായി സംഘടിപ്പിച്ച കൂട്ടായ്മയാണ് ദ റാഷണൽ സയൻസ് ഫോറം. അടൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയുടെ 3-ാമത് പ്രഭാഷണ പരമ്പരയിൽ വെച്ചാണ് 100-ലധികം പേർ മരണശേഷം വൈദ്യപഠനത്തിനായി ശരീരം വിട്ടു നൽകുന്നതിനുള്ള സമ്മതപത്രത്തിൽ ഒപ്പുവെക്കുക. നമ്മുടെ ശരീരം മരിച്ചു കഴിയുമ്പോൾ നശിക്കുകയാണ്. ആ നശിക്കുന്ന ശരീരം കൊണ്ട് യാതൊരു പ്രയോജനവും മനുഷ്യനില്ല. പക്ഷേ അത് മനുഷ്യൻ്റെ ഭാവി കാല മനുഷ്യന് പ്രയോജനപ്പെടണമെങ്കിൽ അത് ശാസ്ത്ര പഠനത്തിനായി പുതുതായി വരുന്ന വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുക്കുകയാണ് വേണ്ടതെന്നുള്ള യാഥാർത്ഥ്യം ബോധ്യപ്പെട്ട് 100-ലേറെ ആളുകൾ 31-ാം തീയതി ആ ചടങ്ങിൽ വെച്ച് അവരുടെ ശരീരം മരണാനന്തര ശരീരം വൈദ്യവിദ്യാഭ്യാസത്തിന് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള സമ്മതപത്രം കൂടി കൈമാറുകയാണ്. സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനും ശരീരദാന സമ്മതപത്രത്തിൽ ഒപ്പിട്ടവരിൽ ഉൾപ്പെടും. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജില്ലാ സെക്രട്ടറി സഹോ കെ പി ഉദയഭാനു, ഞാൻ, എൻ്റെ ഭാര്യ, രണ്ട് മക്കള്, മകളുടെ ഭർത്താവ് ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒട്ടേറെ ആളുകൾ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ആളുകളാണ്. ഒക്ടോബർ 31-ന് നടക്കുന്ന 3-ാമത് പ്രഭാഷണ പരമ്പരയിൽ വി കെ സുരേഷ് ബാബു പങ്കെടുക്കും. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം. കൈരളി ന്യൂസ്, പത്തനംതിട്ട.